അത് തുടങ്ങി. അവ സാംസങ്ങിന്റെ ഒരു പുതിയ സീരീസ് ആൻഡ്രോയിഡ് TV അൺബോക്സിംഗ് വീഡിയോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ അൺബോക്സിംഗ് വീഡിയോ ചെയ്യണം. അപ്പൂടെ നോക്ക്, അൺബോക്സിംഗ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ടാ. എന്തൊക്കെ പട്ടണം ഹാപ്പി ബർത്ത്ഡേ ടു യു ടിവിക്ക്. അപ്പോ ഇവിടെ നോക്ക് TV. ഇവിടെ നോക്ക്, നീ TV കയറണ നോക്ക്. അപ്പുറത്തിരിക്കോ, അപ്പുറത്തിരിക്കും. സേഫ്റ്റി വാണിംഗ് ആണ്. പഴയ ടിവിനെക്കാളും വലുതാണല്ലോ. സോണി, നമ്മുടെ പഴയ സോണിനെക്കാട്ടും വലുതാണ്. 32 ഇഞ്ച് സാംസങ്ങിന്റെ TV. ആൻഡ്രോയിഡ് ആണ്. അലക്സ വോയിസും കൂടി ഇൻക്ലൂഡ് ആണ്. യൂട്യൂബ് ഇൻഫ്ലെക്സ് ഉണ്ട്, യൂട്യൂബ് ഉണ്ട്. പിന്നെ എന്താണ്, ഹോട്ട്സ്റ്റാർ ഉണ്ട്. യൂട്യൂബ് പറഞ്ഞല്ലോ. പിന്നെ എന്താണ്, റിമോട്ടിൽ വോയിസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സെർച്ചിൻ്റെ കാര്യങ്ങളും മറ്റുള്ള എല്ലാം റിമോട്ട് വഴിയാണ്. അലക്സ നമ്മൾ ബ്ലൂടൂത്തിൽ പറയില്ല, അതേപോലെ തന്നെയാണ് നമുക്ക് റിമോട്ടിലാണ് വരുന്നത്. റിമോട്ടാണ് ഞാൻ ഓപ്പൺ ചെയ്യുന്നത്. റിമോട്ട് ഓപ്പൺ ചെയ്തേ. വാറണ്ടി കാർഡൊക്കെ ഉണ്ട്. അത് മതി. ഈ പാക്കറ്റിനകത്താണ് റിമോട്ട് വന്നത്. റിമോട്ട് ഇതാണ്. അപ്പൊ ഇതിനാണ് വോയിസ്. ഇവിടെ കണ്ട വോയിസിന്റെ ഒരു ബട്ടൺ ഉണ്ട്, വോയിസിന്റെ ബട്ടൺ. അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അലക്സയിൽ സംസാരിക്കുന്ന പോലെ തന്നെ ബ്ലൂടൂത്ത് സംസാരിക്കുന്ന പോലെ ഇതിനകത്ത് സംസാരിക്കുക. നമ്മുടെ TV യൂട്യൂബ്, ഹോട്ട്സ്റ്റാർ, മറ്റുള്ള കാര്യങ്ങളെല്ലാം വന്നോളൂ. പ്രീമിയം വീഡിയോസ്, അലക്സ C5 ഒക്കെ ഉണ്ടല്ലേ, നെറ്റ്ഫ്ലിക്സ് ഉണ്ട്. സാംസങ്ങിൻ്റെ അടിപൊളി റിമോട്ടാണ്. പിന്നെന്താ, ഒരു അഡാപ്റ്റർ, അതിൻ്റെ കാര്യങ്ങൾ, ഒരു വയർ, 2 ബാറ്ററി വന്നിട്ടുണ്ട്. ഇതെന്താ, HDയുടെ കാർഡ്. ഇതെന്തിനുള്ളത്, സ്റ്റിക്കറാണോ? കാർഡ് എന്തിനാണെന്ന് അറിയില്ല. സ്റ്റാൻഡ്, ബുക്ക് പേപ്പറാണ്. അതൊക്കെ വേണ്ട. വാറണ്ടി കാർഡും കാര്യങ്ങളും പേപ്പറുകളൊക്കെ അതൊക്കെ വെക്കുന്നില്ല, അതൊക്കെ പിന്നെ നോക്കാം. അങ്ങനെ താഴ്ത്തിടല്ലേ മോള്, അച്ചടേതാ റിമോട്ട്. സാധാ ബാറ്ററി ആട്ടോ, സാധാ ബാറ്ററി ഇടുന്ന രീതിയിൽ തന്നെ ഇടുക. അടക്കുന്നത് സിമ്പിളാണ്. ഇത്രയും ഇത് നോക്കാം. ബാലൻസ് നമുക്ക് തന്നെ സെറ്റ് ചെയ്യാം. TV സെറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള വീഡിയോ അവിടെ പോ. ഇതിൻ്റെ ഗുണം ഞങ്ങൾ കണ്ടുപിടിച്ചിട്ട, വേറെ ഒന്നുമല്ല. ബാക്ക് സൈഡിൽ ഈ സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. താഴത്തോട്ട് കാണിക്കേ. ഈ കോഡ് എന്തിനുള്ള സംഭവങ്ങളൊക്കെയാണെന്നുള്ളത് അറിയാനായിട്ടാണ്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇവിടെ ഇങ്ങനെ ഒട്ടിക്കണം. എന്തിനുള്ളതാണെന്നുള്ളത്, വോയിസ് അസിസ്റ്റൻ്റ് വിത്ത് 1 റിമോട്ട് കൺട്രോൾ, ഓരോ പ്ലഗ് എന്തിനുള്ളതാണെന്നുള്ളത്. മ്യൂസിക് സിസ്റ്റം ഉണ്ട്, പേഴ്സണൽ കമ്പ്യൂട്ടർ, അങ്ങനെ ഇത് ഒട്ടിക്കാനുള്ള ഒരു സ്റ്റിക്കറാണ്. ഇതിൻ്റെ പാനൽ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് നോക്കിയിട്ട് പാനൽ സെറ്റ് ചെയ്യുക. 2 സ്ക്രൂ തന്നിട്ടുണ്ട് ഇതിൻ്റെ. ഓക്കെ, ജസ്റ്റ് ഇങ്ങോട്ട് വാ, അടുത്ത് വാ. ഒരു ഹോളുണ്ട്, കറക്റ്റ് ഇതിൻ്റെ അകത്തോട്ട്
സെറ്റ് ചെയ്തിട്ട് തുറവിട്ടാണ്. ഇത്രയുള്ള പരിപാടി. കറക്റ്റാണോ വെച്ചേക്കണം? അങ്ങനെ തന്നെയാണോ? ആ ഉള്ളിലോട്ട്. ആട്ടല്ലേ ആട്ടല്ലേ ആട്ടാതെ പിടിക്കും. ശിവ താങ്ങല്ലേ. താങ്ങല്ലേ മോളോ, കിടക്കണ അതിനകത്ത് കൊള്ളാലോ. കമത്തി ടി വി കമത്തി ഒക്കെ ആവോന്ന് തന്നെ അറിയാൻ പാടില്ല. വേണ്ട മതി. ടി വി ഇരുന്നാച്ചിങ്കോ. ഓക്കെ, സ്റ്റാൻഡ് ഫിറ്റ് ചെയ്യൽ കഴിഞ്ഞു. ഇതാണ് സ്റ്റാൻഡ് ഫിറ്റ് ചെയ്യൽ. തലയൊക്കെ മാറ്റി. ആ അതെ വന്നി വന്നുണ്ട്. ചാനൽ വന്നു. ഇതിനകത്ത് ഇനി ഇംഗ്ലീഷ് മോഡ് എടുക്കണ്ട. ഇംഗ്ലീഷ് എങ്ങനെ എടുക്കണത്? ഓക്കെ, ഇംഗ്ലീഷ് എടുത്ത് പിന്നെ എന്താണ് ഡൗൺലോഡ് ആൻഡ് സ്മാർട്ട് ആപ്പ് മൊബൈൽ. എന്താ പറയണേ? പ്രസ് നീ എന്താ ഇപ്പൊ നിക്കിയത്? അത് നിക്ക്. അവരൊരു ചിഹ്നം കാണിച്ചു, അത് നിൽക്കാനാ പറഞ്ഞത്. അതിന് സെറ്റപ്പ് ടി വി ഏതാ റിമോട്ട്? എന്ത് ചെയ്യണം? അന്നൊക്കെ എവിടെ സ്വിച്ച് എവിടെ ഉണ്ടാ? സെലക്ട് കൺട്രി. കൺട്രി നോക്ക് താഴെ പോ. വാച്ചിങ് കൺട്രി ഓർ റീജിയൻ. സെലക്ട് കൺട്രി ഓർ റീജിയൻ. ബാക്ക് ഓപ്ഷൻ മനസ്സിലായി. ആ പെണ്ണ് പറഞ്ഞതുപോലെ ഫയൽ എടുത്തതിന് ശേഷം നിങ്ങൾ കത്തിച്ചു. ഇതിൽ നിന്റെ ഫയല് ആവശ്യമില്ല. പിന്നെ പെട്ടെന്ന് ജോലി നിർത്തണ്ട. കുറച്ചാലോട് ഇങ്ങനെ പോയിട്ട് പതുക്കെ ജോലി നിർത്താൻ മതി. ഓക്കെ.